السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. بهمان يا سهودرن علي نور القرآن اندي إن لت كلاسل سورة البقرة إلن الله അൻപത്തി അഞ്ച് 56 വചനങ്ങളാണ് നാം പഠിച്ചത്. അതിലടങ്ങിയ പാരായണ വ്യാകരണ നിയമങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യുകയുണ്ടായി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. وَإِذْ قُلْتُمْ يَا مُوسَى لَن نُؤْمِنَ لَكَ حَتَّى نَرَى اللَّهَ جَهْرَةً فَأَخَذَتْكُمُ الصَّاعِقَةُ وَأَنْتُمْ تَنْظُرُونَ. ثم بعثناكم من بعد موتكم لعلكم تشكرون. وإذ قلتم يا موسى لن نؤمن لك حتى نرى الله جهرة فأخذتكم الصاعقة وأنتم تنظرون. ثم بعثناكم من بعد موتكم لعلكم تشكرون. നമുക്കറിയാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവും ബനു ഇസ്രായേലിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള ആയത്തുകളെക്കുറിച്ചാണ് ഇവിടെ സൂറത്തുൽ ബഖറയിൽ നാം ഇപ്പോൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ബനു ഇസ്രായേൽ വിഭാഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുകയുണ്ടായി. ആ അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്മരിക്കേണ്ടതുണ്ട്. അനുഗ്രഹങ്ങൾ പല വിധത്തിലായിരുന്നു. ഭൗതികമായ വിഭവങ്ങൾ നൽകിക്കൊണ്ട് അവർക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകി. അതോടൊപ്പം ശത്രുവിന്റെ പീഡനങ്ങളിൽ നിന്നുള്ള മോചനം നൽകി. അതും അതിനു പുറമെ ഏറ്റവും നല്ല മാർഗദർശിയായിക്കൊണ്ട് വഴികാട്ടിയായിക്കൊണ്ട് ഒരു വിശുദ്ധ വേദഗ്രന്ഥം സമ്മാനിച്ചുകൊണ്ട് അള്ളാഹു അവരെ അനുഗ്രഹിക്കുകയുണ്ടായി. അതിലേറെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടും പ്രവാചകനോട് ധിക്കാരം പ്രവർത്തിച്ചിട്ടും പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടും അള്ളാഹു അവർക്ക് മാപ്പ് നൽകി എന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തെയും അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ലോകത്ത് ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന തിന്മകളിൽ വെച്ച് ഏറ്റവും വലിയ തിന്മ തന്റെ സൃഷ്ടാവായ നാഥനെ മറ്റൊരാളോട് തുലനം ചെയ്യുന്നതാകുന്നു. തന്റെ സൃഷ്ടാവിനെ കുറിച്ച് ആ സൃഷ്ടാവിനെ കുറിച്ചുള്ള ശരിയായ വിശ്വാസം ഉള്ള ഒരു മനുഷ്യൻ ആ സൃഷ്ടാവിനെ ഒരിക്കലും മറ്റുള്ള സൃഷ്ടികളുമായി തുലനം ചെയ്യുകയോ സമപ്പെടുത്തുകയോ ആ സൃഷ്ടാവിന്റെ ഗുണങ്ങൾ സൃഷ്ടികളിൽ ആരോപിക്കുകയോ ചെയ്യുക എന്നത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയും ചെയ്യുകയില്ല. യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ നാഥന്റെ ഗുണവിശേഷണങ്ങളെ സംബന്ധിച്ചും ആ നാഥന്റെ ആരാധ്യതയെ സംബന്ധിച്ചുമുള്ള കൃത്യമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്നാൽ ബനു ഇസ്രായേൽ വിഭാഗത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകൾ അവർ അവരുടെ യഥാർത്ഥ വിശ്വാസത്തിന് വിരുദ്ധമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പ്രവാചകൻ ജീവിച്ചിരിപ്പുള്ള കാലഘട്ടത്തിൽ തന്നെ പ്രവാചകൻ തങ്ങൾക്കിടയിൽ വളരെ സജീവമായി പ്രവർത്തിച്ചിരിക്കുമ്പോൾ തന്നെ
വിശ്വസിക്കുകയുണ്ടായി. ജഅൽന ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് ധാരാളം ഇലാഹുകളുള്ളതുപോലെ ഞങ്ങൾക്കും ഒരു കൺകണ്ട മുമ്പിൽ കണ്ടുകൊണ്ട് ഇരുന്ന് ആരാധിക്കുവാൻ സാധിക്കുന്ന ഒരു ദൈവത്തെ നീ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരണമെന്ന് അവർ പറയുകയുണ്ടായി. ഇതൊക്കെ വിശ്വാസത്തെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് ഇല്ലാത്തതുകൊണ്ടോ, അതല്ലെങ്കിൽ ഓരോ സന്ദർഭങ്ങളിൽ പിശാച് മനുഷ്യനെ വഴിതെറ്റിക്കുന്നത് കൊണ്ടോ സംഭവിക്കുന്ന കാര്യങ്ങളാകുന്നു. ഇവിടെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രം നമുക്ക് മുമ്പിൽ ഒരു വലിയ മാതൃകയായി തീരുന്നത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുനൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സഹാബികളുമായി യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട സന്ദർഭത്തിൽ വഴിയിൽ വെച്ച് ഒരു മരത്തെ കാണുകയുണ്ടായി. ആ മരത്തിലേക്ക് നോക്കിക്കൊണ്ട് അടുത്ത് ഇസ്ലാമിലേക്ക് പ്രവേശിച്ചിരുന്ന വിശ്വാസികളിൽ ചിലർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി, ആ മരത്തിന് അവർ നൽകിയിരുന്ന പേര് ദാത്ത് അൻവാത്ത് എന്നായിരുന്നു. ആ ദാത്ത് അൻവാത്തിന്റെ പ്രത്യേകതയോ, അവിശ്വാസികളായ മുശ്രിക്കുകളായ ബഹുദൈവ വിശ്വാസം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന, കണ്ടതിലും കേട്ടതിലുമെല്ലാം ദിവ്യത്വം ആരോപിച്ചിരുന്ന കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർക്കൻ പാമ്പ് വരെയുള്ള സകല വസ്തുക്കളിലും ദിവ്യത്വം കണ്ടിരുന്ന ആ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ ആ മരത്തിലും ദിവ്യത്വം കണ്ടിരുന്നു. ആ മരത്തിന്റെ പ്രത്യേകത എന്തായിരുന്നുവെന്നോ, ആ മരം യുദ്ധത്തിൽ അവരുടെ ആയുധങ്ങൾ കൊളുത്തിയിട്ടാൽ ആ മരത്തിൽ നിന്ന് ധാരാളം ഖൈറ് പ്രതീക്ഷിക്കാൻ സാധിക്കും, ബർക്കത്തിന്റെ മരമാകുന്നു, ബർക്കത്ത് ഇവിടെയാണ് എന്ന് വിശ്വസിച്ചിരുന്ന ജനതയായിരുന്നു അവിടെയുണ്ടായിരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യോട് അവർ ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, അവർക്ക് ദാത്ത് അൻവാത്ത് എന്ന മരമുള്ളതുപോലെ നമുക്കും ബർക്കത്തെടുക്കുവാൻ ഒരു മരം ആവശ്യമാകുന്നു, അതുകൊണ്ടൊരു മരത്തെ നിശ്ചയിച്ചു തരേണ്ടതുണ്ട് എന്ന് പറയുകയാണ് ചെയ്തത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് അപ്പോൾ പ്രതികരിച്ചത്, ഇതെന്താണ് നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? ഹദാ കമാ സുഇല മൂസാ മിൻ ഖബൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുമ്പ് ചോദിക്കപ്പെട്ടതുപോലെയുള്ള ചോദ്യമാണല്ലോ ഇത്. ഇജ്അൽനാ ഇലാഹൻ കമാലഹും ആലിഹ, അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ഒരു ഇലാഹിനെ നിശ്ചയിച്ചു തരേണമേ എന്ന് മൂസാ നബിയുടെ ജനത ചോദിച്ചതുപോലെയാണല്ലോ എന്ന് പറയുകയുണ്ടായി. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യം എന്താകുന്നു? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനു മുമ്പ് ഉള്ള മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ചത് ഇത്തരത്തിലുള്ള ബർക്കത്തുകൾ, അതുപോലെ ഖൈർ പ്രതീക്ഷിക്കേണ്ടത്, ഗുണം പ്രതീക്ഷിക്കേണ്ടത് ഇതെല്ലാം അള്ളാഹുവിങ്കിൽ നിന്ന് മാത്രമാകുന്നു, അതല്ലാത്തത് അള്ളാഹുവല്ലാത്തവർക്കുള്ള ദിവ്യത്വം ആരോപിക്കലാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം വിശ്വാസങ്ങൾ വിശ്വാസികളിൽ ഉണ്ടായിത്തീരാൻ പാടുള്ളതല്ല എന്നാകുന്നു. അതുകൊണ്ട് ഇവിടെ ഈ സംഭവം ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാനുള്ള കാരണം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജനതയെക്കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ ആയത്തുകളിൽ അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ചും ആ അനുഗ്രഹത്തെ അവർ ധിക്കരിച്ചതിനെ കുറിച്ചും ഒക്കെ സൂചിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇവിടെ ഈ ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഈ കാര്യം പഠിപ്പിക്കുന്നത്. وَإِذْ قُلْتُمْ يَا مُوسَىٰ لَن نُّؤْمِنَ لَكَ حَتَّىٰ نَرَى اللَّهَ جَهْرَةً فَأَخَذَتْكُمُ الصَّاعِقَةُ وَأَنتُمْ تَنظُرُونَ. നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക, മൂസ അള്ളാഹുവിനെ പ്രത്യക്ഷത്തിൽ കാണുന്നതുവരെ ഞങ്ങൾ താങ്കൾ വിശ്വസിക്കുകയില്ല തന്നെ, എന്നിട്ട് നിങ്ങൾ നോക്കി കണ്ടുകൊണ്ടിരിക്കെ തന്നെ നിങ്ങൾക്ക് ഇടുത്തി പിടിപെട്ടു. ثُمَّ بَعَثْنَاكُمْ مِنْ بَعْدِ مَوْتِكُمْ لَعَلَّكُمْ تَشْكُرُونَ. പിന്നീട് നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങളെ നാം എഴുന്നേൽപ്പിച്ചു നിങ്ങൾ നന്ദി ചെയ്യുവാൻ വേണ്ടി. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അദ്ദേഹത്തിന്റെ ജനതയിൽപ്പെട്ട ഏതാനും ആളുകൾ പറഞ്ഞ ഒരു കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂസ, നിങ്ങളിൽ അല്ലെങ്കിൽ താങ്കളിൽ ഞങ്ങൾ വിശ്വസിക്കുകയേ ഇല്ല, എങ്ങനെ അള്ളാഹുവിനെ പ്രത്യക്ഷത്തിൽ കാണുന്നത് വരെ
അള്ളാഹുവിനെ നീ ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ കാണിച്ചു തരണം, അതുവരെയും ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന് ആരാണ് പറഞ്ഞത്? വഇദ് ഖുൽതും, നിങ്ങൾ പറഞ്ഞ സന്ദർഭവും ഓർക്കുക. ബനു ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞ വഇദ് നജ്ജൈനാക്കും, നിങ്ങളെ നാം സംരക്ഷിച്ചു എന്ന് പറഞ്ഞ ആ ബനു ഇസ്രായേൽ. വഇദ് ഫറഖ്നാ ബികുമുൽ ബഹ്റ, ചെങ്കടലിനെ ഭേദിച്ചുകൊണ്ട് പിളർത്തിക്കൊണ്ട് ഒരു വഴി സമ്മാനിച്ചുകൊണ്ട് അതിലൂടെ ഫിർഔനിന്റെ പീഡനങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞ ആ നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേദഗ്രന്ഥം നൽകി വഇദ് വഅദ്നാ മൂസ അർബഈന ലൈല എന്ന് പറഞ്ഞ, തുമ്മ അഫൂനാ അൻകും, നിങ്ങൾക്ക് പിന്നീട് മാപ്പ് നൽകി, നിങ്ങൾ പശുക്കുട്ടിയെ ആരാധിച്ചിട്ടും നിങ്ങൾക്ക് മാപ്പ് നൽകി അല്ലാഹു സുബ്ഹാനഹു വതആല എന്ന് പറഞ്ഞ നിങ്ങളെ കുറിച്ചാണ് ആ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് എന്ത്? വഇദ് ഖുൽതും, നിങ്ങളാണ് പറഞ്ഞത്. ആ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കണം. ലന്നുമിന ലക ഹത്താ നറല്ലാഹ ജഹ്റ, അള്ളാഹുവിനെ കാണുന്നത് വരെ, പ്രത്യക്ഷത്തിൽ ഞങ്ങൾക്ക് കാണുന്നത് വരെ ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുകയില്ല തന്നെ എന്ന് അവർ തീർത്തും പേർത്തും പറഞ്ഞത് എന്ന കാര്യം നാം മനസ്സിലാക്കണം. അപ്പോൾ ആ സന്ദർഭത്തിൽ എന്നിട്ട് നിങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കെ തന്നെ നിങ്ങൾക്ക് ഇടുത്തി പിടിപെട്ടു എന്നാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് എന്താണ്, ആരാണ് ഇങ്ങനെ പറഞ്ഞത്, എപ്രകാരമാകുന്നു ഈ രൂപത്തിൽ ഉള്ള സംസാരമുണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ മറ്റ് ചില ആയത്തുകളിൽ അതിനെ സംബന്ധിച്ചുള്ള സൂചന നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്തുൽ ആറാഫിലെ 155-ാമത്തെ വചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം. വഖ്താറ മൂസ ഖൗമഹു 70 റജുലൻ ലിമീഖാതിന فلما أخذتهم الرجفة قال رب لو شئت أهلكتهم من قبل وإياي أتهلكنا بما فعل السفهاء منا إن هي إلا فتنتك تضل بها من تشاء وتهدي من تشاء أنت ولينا فاغفر لنا وارحمنا أنت ولينا فاغفر لنا وارحمنا وأنت خير الغافرين. سورة أعراف لك 155-ാമത്തെ ആയത്തിലാണ് നമുക്ക് ഇത് കാണുവാൻ സാധിക്കുക. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വഖ്താറ മൂസ ഖൗമഹു 70 റജുലൻ, മൂസ തന്റെ ജനങ്ങളിൽ നിന്ന് നമ്മുടെ നിശ്ചിത സമയത്തേക്ക് 70 പുരുഷന്മാരെ തിരഞ്ഞെടുത്തു. 70 പുരുഷന്മാരെ തിരഞ്ഞെടുത്തു. ഫലമ്മ അഖദതുഹുമുർ റജ്ഫതു, എന്നിട്ട് അവർക്ക് കഠിന കമ്പനം പിടിപെട്ടപ്പോൾ കാല, അദ്ദേഹം പറഞ്ഞു, റബ്ബി ലൗ ശിഇത അഹ്ലക്തഹും മിൻ ഖബ്ലു വഇയാ, എന്റെ റബ്ബെ, നീ വേണമെന്ന് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ മുമ്പ് തന്നെ അവരെയും എന്നെയും നിനക്ക് നശിപ്പിക്കാമായിരുന്നു. അതുഹ്ലിക്കുന ബിമാ ഫഅല സുഫഹാഉ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള ഭോഷന്മാർ ചെയ്തത് ഞങ്ങളെ നീ നശിപ്പിക്കുന്നുവോ? ഇൻ ഹിയ ഇല്ലാ ഫിത്നതുക്, അത് നിന്റെ പരീക്ഷണമല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. തുദില്ലു ബിഹാ മൻ തശാഉ വതഹ്ദീ മൻ തശാ, അതുമൂലം നീ ഉദ്ദേശിക്കുന്നവരെ നീ വഴിപിഴവിലാക്കുന്നു, നീ ഉദ്ദേശിക്കുന്നവരെ നീ നേർമാർഗത്തിലാക്കുകയും ചെയ്യുന്നു. അൻത വലിയുനാ ഫഗ്ഫിർ ലനാ വർഹംനാ വഅൻത ഖൈറുൽ ഗാഫിരീൻ, നീ ഞങ്ങളുടെ കൈകാര്യകർത്താവത്രേ, അതിനാൽ ഞങ്ങൾക്ക് നീ പൊറുത്തു തരികയും ഞങ്ങളോട് കരുണ ചെയ്യുകയും വേണമേ, നീയാകട്ടെ പൊറുക്കുന്നവരിൽ വെച്ച് ഉത്തമനുമാകുന്നു. ഇവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയിൽ നിന്ന് 70 പുരുഷന്മാരെ തെരഞ്ഞെടുത്ത കാര്യമാകുന്നു എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ വഇദ് ഖുൽതും യാ മൂസാ ലന്നുമിന ലക ഹത്താ നറല്ലാഹ ജഹ്റ എന്ന് തുടങ്ങുന്ന ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ മുഹമ്മദ് അമാനി മൗലവി പറയുന്ന വിശദീകരണം ശരിക്കും ശ്രവിക്കുക. അതിപ്രകാരമാകുന്നു, ഇസ്രായേലിയർ പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ച ശേഷം അതിനെക്കുറിച്ച് ഖേദം പ്രകടിപ്പിക്കുവാനും ഒഴികഴിവ് പറയുവാനും വേണ്ടി ഇസ്രായേലിയരിൽ നിന്ന് നല്ലവരായ 70 പേരെ തെരഞ്ഞെടുത്തുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സീനാ മലയിലേക്ക് പോയിരുന്ന അവസരത്തിൽ അവരാണ് അള്ളാഹുവിനെ
പ്രത്യക്ഷത്തിൽ കാണാതെ ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുകയില്ലെന്ന് പറഞ്ഞത് എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പലരും പ്രസ്താവിക്കുന്നത്. അപ്പോ ഇവിടെ അമാനി മോലി വിശദീകരിക്കുന്നത്, ഇസ്രായേലിൽ ഇപ്പോൾ പശുക്കുട്ടി ഉണ്ടാക്കി, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗറാത്ത് സ്വീകരിച്ചു, ഇവിടെ തിരിച്ചു വന്നപ്പോൾ ഈ ആളുകൾ, ഈ ജനത മൂസാ നബിയുടെ ആ ജനത പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുകയാണ്. അതിനുശേഷം അവർ ഖേദം പ്രകടിപ്പിച്ചു അല്ലെ, അതിനുശേഷം അവർ ഖേദം പ്രകടിപ്പിച്ചു. ആ ഖേദ പ്രകടനത്തെ കുറിച്ചും ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഫതൂബു ഇലാ ബാരിഇക്കും ഫഖ്തുലു അൻഫുസകും ദാലികും ഖൈറു ലക്കും ഇൻദ ബാരിഇക്കും ഫതാബ അലൈക്കും ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ആ അങ്ങനെ അവർ തൗബ ചെയ്തു ഒക്കെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം അല്ലാഹ് അതിനെക്കുറിച്ച് ഖേദം പ്രകടിപ്പിക്കുവാനും ഒഴികഴിവ് പറയുവാനും വേണ്ടി അള്ളാഹുവിന്റെ അടുക്കലേക്ക് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൽ നല്ലവരായ 70 പേരെ തെരഞ്ഞെടുത്തുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സീനാ മലയിലേക്ക് പോയിരുന്നു എന്നാണ് സംഭവം, ചരിത്രം. അതായത് മൂസ നബി 70 പേരെ, അതാണ് വഖ്താറ മൂസ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിപ്പോൾ സൂറത്ത് ആറാഫിൽ കണ്ട ആയത്തിൽ കണ്ടത്, വഖ്താറ മൂസ ഖൗമഹു 70 റജുലൻ ലിമീഖാതിന എന്ന് പറഞ്ഞ ആ സംഭവം അവിടെയാകുന്നു എന്നാണ് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വീണ്ടും മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീനാ മലയിലേക്ക് പോയിരുന്നു. അവിടെ വെച്ചാണ് ഈ 70 പേരിൽപ്പെട്ട 70 പേരോ അതല്ലെങ്കിൽ അവരിൽപ്പെട്ട ചിലരോ പറയുകയുണ്ടായി, അള്ളാഹുവിനെ പ്രത്യക്ഷത്തിൽ കാണാതെ ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുകയില്ലെന്ന്. മൂസ നബിയോട് 40 ദിവസം നിശ്ചയിച്ചതും അദ്ദേഹം സീനയിൽ ചെന്നതും അള്ളാഹു അദ്ദേഹത്തോട് സംസാരിച്ചതും തൗറാത്തുമായി മടങ്ങിയതും, മടങ്ങി വന്നപ്പോൾ ജനങ്ങൾ പശുക്കുട്ടിയെ ആരാധിച്ച് അത് അറിഞ്ഞ് കുപിതനായി തൗറാത്തിന്റെ പലകകൾ നിലത്തിട്ടതും ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയോട് കയർത്തതുമെല്ലാം കഴിഞ്ഞ നമ്മൾ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ആറാഫിലെ ആയത്തുകളുടെ ഈ ആശയങ്ങൾ നേരത്തെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ സൂറത്തുൽ ആറാഫിൽ തന്നെയാണ് ഇവിടെ വഖ്താറ മൂസ ഖൗമഹു 70 റജുലൻ ലിമീഖാതിന എന്ന് പറഞ്ഞത്. അപ്പം 70 പേരെ അങ്ങനെ തെരഞ്ഞെടുത്തുകൊണ്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം സീന മലയിലേക്ക് പോവുകയും അവിടെ വെച്ചാണ് ഇവർ ഈ രൂപത്തിൽ സംസാരിച്ചത് എന്നും മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു. അമ്മാനുമോലെ തുടരുകയാണ്, അള്ളാഹുവിനെ പ്രത്യക്ഷത്തിൽ കാണാതെ താങ്കളെ വിശ്വസിക്കുകയില്ല, അഥവാ താങ്കളോട് അള്ളാഹു സംസാരിച്ചുവെന്നും മറ്റും താങ്കൾ പറയുന്നത് ഞങ്ങൾക്ക് ബോധ്യമാകണമെങ്കിൽ അവനെ ഞങ്ങൾ നേരിൽ കാണുക തന്നെ വേണം എന്ന് ആവശ്യപ്പെട്ടത് ഇസ്രായേൽ ജനത മുഴുവനുമായിരുന്നില്ല, മേൽപ്പറഞ്ഞ 70 പേരോ അല്ലെങ്കിൽ ചിലർ പറയുന്നത് പോലെ വേറെ ഒരു കൂട്ടരോ മാത്രമായിരുന്നു. അവർ ആ ജനതയിൽ നല്ലവരും അവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാകും ആയതുകൊണ്ട് അവർ പറഞ്ഞു എന്ന് മൊത്തത്തിൽ പ്രസ്താവിച്ചിരിക്കുകയാണ്. ഏതായാലും അവരുടെ ഈ ആവശ്യം ഈ ആ അവസരത്തിൽ പ്രത്യേകിച്ചും തനി ബാലിശവും മൗഢ്യവും ധിക്കാരവും തന്നെ, അതിനാൽ അവർക്ക് ഇടിത്തീ ബാധിച്ചു. അതാണ് അവർക്ക് ഇടിത്തീ ബാധിച്ചു എന്ന് പറഞ്ഞത്. ഈ ഒരു ചോദ്യം കാരണം അവരതിൽ മൃതിയടഞ്ഞു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വചനത്തിൽ കണ്ടതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് സങ്കടപ്പെട്ടു, അള്ളാഹു അവരെ ഇരിക്കേണ്ടതോ എന്നാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വതആലയോട് ഇതാ ഞങ്ങളിൽ നിന്നുള്ള ഭോഷന്മാർ വിഡ്ഢികൾ ചെയ്തതിന്, വിവരമില്ലാത്തവർ ചെയ്തതിന് ഞങ്ങളെ നീ നശിപ്പിക്കരുതേ എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഇത് നിന്റെ പരീക്ഷണമാകുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അതുകൊണ്ട് അന്ത വലിയുനാ ഫഗ്ഫിർ ലനാ വർഹംനാ വഅൻത ഖൈറുൽ ഗാഫിരീൻ എന്ന് അല്ലാഹുവിനോട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ثم بعثناكم من بعد موتكم لعلكم تشكرون അതിനു ശേഷം നിങ്ങളെ നിങ്ങളുടെ മരണശേഷം നിങ്ങളെ നാം എഴുന്നേൽപ്പിച്ചു നിങ്ങൾ നന്ദി ചെയ്യുവാൻ വേണ്ടി
എന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മരണത്തിന് ശേഷം വീണ്ടും അവർക്ക് ജീവൻ നൽകി സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പിന്നീട് സ്വാഭാവിക മനുഷ്യന്റെ പൂർണ്ണമായ മരണത്തിന് ശേഷം പിന്നീട് അള്ളാഹുവിങ്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന പരലോകവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, മറിച്ച് ഇഹലോകത്ത് തന്നെ സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇഴുത്തി ബാധിച്ചത് നിമിത്തം അവർ മരണപ്പെടുന്നാൽ ചില ആളുകളുടെ ചില വിശദീകരണങ്ങൾ ഈ വിഷയത്തിൽ ഉള്ളത് അമാനിമോലി പറയുകയാണ്. അത് ഇപ്രകാരമാണ്, ഇഴുത്തി ബാധിച്ചത് നിമിത്തം അവർ മരണപ്പെട്ടിട്ടില്ലെന്നും സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും പിന്നെ നിങ്ങളുടെ മരണശേഷം നാം നിങ്ങൾ എഴുന്നേൽപ്പിച്ചു എന്ന വാക്യത്തിന്റെ അർത്ഥം മരണ തുല്യമായ ബോധക്ഷയമോ മറ്റോ ഉണ്ടായ ശേഷം അതിൽ നിന്ന് ആശ്വാസം നൽകി എന്നാണെന്നും അൻതും തന്തുറൂൻ എന്ന വാക്ക്, അതായത് നിങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കെ എന്ന വാക്ക് ഇതിന് തെളിവാണെന്നും ചിലർ പറയുന്നു. ഇടുത്തി പിടിപെട്ടു എന്ന് പറഞ്ഞതുകൊണ്ട് അവർ മരണപ്പെട്ടുവെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൂടാ. എങ്കിലും മിംബാദി മൗതിക്കും നിങ്ങളുടെ മരണത്തിന് ശേഷം എന്ന് അള്ളാഹു വ്യക്തമാക്കിയ സ്ഥിതിക്ക് അവരെ മരണമാണോ ബാധിച്ചത് അതല്ല ബോധക്ഷയമാണോ ബാധിച്ചത് എന്ന് സംശയിക്കുവാനോ മരണമല്ല ബോധക്ഷയമോ മറ്റോ ആണ് ബാധിച്ചതെന്ന് പറയുവാനോ ആർക്കും അവകാശമില്ല തന്നെ. നിങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കെ എന്ന വാക്കിന്റെ താല്പര്യം എന്താണെന്നാണ് പിന്നീട് ആലോചിക്കുവാനുള്ളത്. ഇടുത്തി മൂലം അവർ മരണപ്പെട്ടെങ്കിൽ അവർ അതെങ്ങനെ നോക്കിക്കാണും എന്നാണ് ഇവർ ചോദിക്കുന്നത്. നോക്കിക്കൊണ്ടുകൊണ്ടിരിക്കെ മരണം പിടിപെട്ടുവെന്നല്ല, ഇടുത്തി പിടിപെട്ടു എന്നാണ് അള്ളാഹു പറഞ്ഞ വാക്ക്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇവിടെ ഒരു ചെറിയ സംശയമുള്ളത്, ഇവിടെ സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും എന്ന് പറഞ്ഞാൽ നിങ്ങളെ മരണത്തിന് ശേഷം നിങ്ങളെ എഴുന്നേൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് മരണതുല്യമായ എന്തോ ബോധക്ഷയമോ മറ്റോ മാത്രമായിരിക്കാം. അതല്ലെങ്കിൽ ഇവിടെ അൻതും തൊന്തുറൂൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ എന്ന് പറഞ്ഞാൽ അത് ഇടുത്തി പിടിപെട്ടു എന്ന പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കെ എന്ന് പറഞ്ഞത് മരണം പിടിപെട്ടു എന്നല്ല. കാരണം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അത് കണ്ടുകൊണ്ടിരിക്കെ എന്ന് പറയുക എന്നാണ് ഈ സംശയം പ്രകടിപ്പിച്ച ആളുകൾ പറഞ്ഞത്. എന്നാൽ ഇവിടെ ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് എപ്രകാരമാകുന്നു, അത് സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതികും എന്നത് അതിനു മുമ്പ് എന്നാണ്. അതായത് നിങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കെ നിങ്ങൾക്ക് ഇടുത്തി പിടിപെട്ടു എന്നാ, മരണം പിടിപെട്ടു എന്നല്ല, മരണം പിന്നീട്. ആ ഇടുത്തി പിടിപെട്ടതിനു ശേഷമാണ് അവർക്ക് മരണം സംഭവിക്കുന്നതും ആ മരണത്തിനു ശേഷമാണ് പിന്നീട് അള്ളാഹു അവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നത് എന്നാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ചിലത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുമോ എന്ന സംശയം കാരണമാണ് പലരും ഇത്തരം ആയത്തുകളിൽ സ്വന്തമായ വ്യാഖ്യാനങ്ങളിലേക്ക് പോകുവാനുള്ള കാരണം. എന്നാൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ മറ്റു വേറെ രൂപത്തിലും ഉണ്ടായിട്ടുണ്ട്. അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജീവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അദ്ദേഹത്തിന് നൽകിയ മുഅ്ജിസത്തിന്റെ ഭാഗമായി മരണപ്പെട്ടു പോയവരെ ജീവിപ്പിച്ചു എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം സംഭവങ്ങൾ ഉണ്ടാവുക എന്നതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അപ്രകാരം തന്നെയാണ്, നമുക്കതിൽ യാതൊരു അവകാശവും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇടുത്തി വരുന്നത് കണ്ണിൽ കാണലും മരിക്കലും ഒപ്പം കഴിയാമല്ലോ, അല്ലെങ്കിൽ എല്ലാവരും ഒപ്പം മരണപ്പെടാതെ ചിലർ ആദ്യം മരണമടഞ്ഞതാണെങ്കിൽ മറ്റുള്ളവർ അവർ മരണപ്പെടുന്നത് കണ്ടിരിക്കുകയും ചെയ്യാം. ഏതായാലും മരണശേഷം എന്ന് സ്പഷ്ടമായ വാക്കിൽ അള്ളാഹു പറഞ്ഞതിന് യഥാർത്ഥ മരണമെന്നല്ലാതെ മറ്റൊരു അലങ്കാരാർത്ഥം കൊടുക്കുന്നതിനേക്കാൾ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ എന്ന വാക്കിന് സന്ദർഭത്തിനൊത്ത ഒരു വ്യാഖ്യാനം നൽകുകയാണ് ശരി, സംശയമില്ല. ഇതാണ് അമാനി മൗലവി സംബന്ധമായി പറയുന്നത്. മറ്റൊരു ന്യായം പറയാനുള്ളത് ഇതാണ്, മരണശേഷം ജീവിപ്പിക്കപ്പെട്ടവർക്ക് പിന്നെ അതിനെ തുടർന്ന് മുൻ കർമ്മങ്ങളുടെ ഫലമായ രക്ഷാശിക്ഷ അനുഭവപ്പെടുകയല്ലേ വേണ്ടത്? അവർക്ക് പിന്നെ മതശാസനങ്ങളും നിയമങ്ങളും ബാധകമായിരിക്കുകയില്ലല്ലോ. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് മുൻ കർമ്മങ്ങളുടെ ഫലമായ രക്ഷാശിക്ഷ അനുഭവപ്പെടുകയാണല്ലോ വേണ്ടത്. അതല്ലാതെ പിന്നെ ഇങ്ങനെ മതശാസനങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിരിക്കുക എന്നതാണ് മറ്റൊരു ചോദ്യം ഈ വിഷയത്തിലുള്ളത്. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ ഇത് ശരിയാണെന്ന് തോന്നാമെങ്കിലും ഇപ്പറഞ്ഞതിൽ നിന്ന് ചില പ്രത്യേക സംഭവങ്ങളുണ്ട്. 100 കൊല്ലം മരണമടഞ്ഞു കിടന്ന ഒരാളെ ഉസൈർ അലൈഹി സ്വലാത്തു വസ്സലാമിയെ
പിന്നീട് ജീവിപ്പിച്ച സംഭവം താഴെ 259-ാമത്തെ വചനത്തിൽ വരുന്നുണ്ട്. അതായത് 259-ാമത് സൂറത്തുൽ ബഖറയിലെ 259-ാമത്തെ വചനത്തിൽ ലൗകല്ലദീ മർറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ ഖാല അന്നാ യുഹ്യീ ഹാദിഹി അല്ലാഹു ബഅദ മൗതിഹാ ഫഅമാതഹു അല്ലാഹു 100 ആമിൻ സുമ്മ ബഅസ ഖാല കം ലബിസ്ത ഖാല ലബിസ്ത യൗമൻ ഔ ബഅദ യൗം ഖാല ബൽ ലബിസ്ത 100 ആമിൻ ഫൻദർ ഇലാ തഅമിക വശറാബിക ലം യതസന്നഹ് വൻദർ ഇലാ ഹിമാരിക വലിനജഅലക ആയതൻ ലിന്നാസി وانظر الى العظام كيف ننشزها ثم نكسوها لحما فلما تبين له قال اعلم ان الله على كل شيء قدير وسوره البقره 289-ാമത്തെ വചനത്തിൽ അല്പം സമയ ദൈർഘ്യം വായിക്കുന്നതുകൊണ്ട് ഞാനത് പൂർണ്ണമായും വായിച്ച് അർത്ഥം പറയുകയോ വിശദീകരിക്കുകയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ആയത്ത് അത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ പഠിക്കാൻ സാധിക്കുന്നതാണ്. അതായത് 100 കൊല്ലം മരണം അറിഞ്ഞു കടന്ന ശേഷം പിന്നീട് ജീവിപ്പിച്ച സംഭവമാണ് ആ ആയത്തിൽ വിശദീകരിക്കുന്നത്. അപ്പോ അതും ഉസൈർ അലൈഹിസ്സലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട സംഭവമാണ് അവിടെയുള്ളത് എന്നാണ്. പിന്നെ മാത്രമല്ല, ഈസാ നബിയുടെ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ച കൂട്ടത്തിൽ ഒന്ന് അദ്ദേഹം മരണപ്പെട്ടവരെ ജീവിപ്പിക്കുമെന്നുള്ളതാണ്. അത് വിശുദ്ധ ഖുർആനിലെ മറ്റ് ആയത്തുകളിലൊക്കെ നമുക്കത് കാണുവാൻ സാധിക്കും. സൂറത്ത് ആലി ഇംറാനിന്റെ 49-ാമത്തെ വചനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇപ്രകാരം കാണാവുന്നതാകുന്നു. ورسولا الى بني اسرائيل اني قد جئتكم بايه من ربكم اني اخلق لكم من الطين كهيئه الطير فانفخ فيه فيكون طيرا باذن الله. അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു നൽകിയ ചില ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയുകയാണ്. പക്ഷിയുടെ രൂപത്തിൽ ഒരു രൂപമുണ്ടാക്കി അത് ഊതിക്കഴിഞ്ഞാൽ അതൊരു യഥാർത്ഥ പക്ഷിയായി മാറുന്നു അല്ലാഹുവിന്റെ അനുമതി പ്രകാരം. വെള്ളപ്പാണ്ടുള്ള ആളുകൾക്ക് ഉള്ള ചികിത്സ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം തന്നെ മരിച്ചു പോയവരെ ഞാൻ ജീവിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതും ഇപ്രകാരമാകുന്നു. ഇതേ ആശയം തന്നെ സൂറത്തുൽ മാഇദയിലെ 110-ാമത്തെ ആയത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. അവിടെയും വഇദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി എന്ന് പ്രത്യേകമായി ആ ആയത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോ അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അല്ലാഹു നൽകിയ ദൃഷ്ടാന്തമാണ്. അപ്പോൾ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് മരണപ്പെട്ടു പോയ ആളുകൾ വീണ്ടും ജീവനോടെ വരുന്നു എന്നുള്ളത് അത് അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം സംഭവിക്കുന്ന കാര്യങ്ങളാകുന്നു. അത് ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് തീർത്ത് പറയുകയല്ല വേണ്ടത് എന്നാണ് ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് അത് ഖുർആനിനെ നിഷേധിക്കുന്നതിന് തുല്യമാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരണപ്പെട്ടത് മുതൽക്കല്ല, ഖിയാമത്ത് നാളിൽ മരണപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുവാനുള്ള മരണപ്പെട്ടത് മുതൽക്കല്ല, ഖിയാമത്ത് നാളിൽ മരണപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുവാനുള്ള രണ്ടാമത്തെ കാഹളമൂത്ത് മുതൽക്കാണ് പ്രതിഫല നടപടി ആരംഭിക്കുക എന്ന കാര്യം ഖുർആൻ എടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാകുന്നു. ഫഇദാ നുഫിഖ ഫിസ്സൂരി ഫലാ അൻസാബ ബൈനഹും യൗമൈദിൻ വലാ യതസാഅലൂൻ ومن ثقلت موازينه فأولئك هم المفلحون ومن خفت موازينه فأولئك الذين خسروا أنفسهم في جهنم خالدون. തുടങ്ങുന്ന സൂറത്തുൽ മുഅ്മിനീനിലെ 100 മുതലുള്ള ആയത്തുകൾ ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലഅല്ലി അഅ്മലു സാലിഹൻ ഫീമാ തറക്തു കല്ല ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറായിഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ എന്ന സൂറത്തുൽ മുഅ്മിനൂനിലെ 100-ാമത്തെ ആയത്ത് ഈ കാര്യത്തെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഖിയാമത്ത് മരണപ്പെട്ടത് മുതൽക്കല്ല യഥാർത്ഥത്തിൽ പ്രതിഫല നടപടി ആരംഭിക്കുന്നത്.
മറിച്ച് ഖിയാമത്ത് നാളിൽ മരണപ്പെട്ടവരെ എഴുന്നേൽപ്പിക്കുവാനുള്ള രണ്ടാമത്തെ കാഹളമൂത്ത്, അതുമുതൽക്കാണ് പ്രതിഫല നടപടി ആരംഭിക്കുന്നത്. അതുവരെയുള്ള കാലത്തെ പറ്റി ഖുർആൻ പറഞ്ഞത് ബർസഖ് എന്നാകുന്നു. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ബർസഖാണ്, ഖബറിലുള്ള ജീവിതം എന്ന് പറയുന്നത് ബർസഖാണ്. അത് പ്രതിഫല നടപടി ആരംഭിക്കുന്നു എന്നതിന് അർത്ഥമില്ല. യഥാർത്ഥത്തിലുള്ള പ്രതിഫല നടപടി ആരംഭിക്കുന്നത് അത് രണ്ടാമത്തെ കാഹളമൂത്തിനു ശേഷമാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അതോടുകൂടി മരണശേഷം ഇങ്ങനെ ചില പ്രത്യേക കാരണങ്ങളാൽ വീണ്ടും ഭൗതിക ജീവിതം നൽകപ്പെടുന്ന ആളുകൾക്ക് ആത്മീയ ലോകത്തിലെയോ പരലോകത്തിലെയോ അനുഭവങ്ങളൊന്നും അനുഭവപ്പെടാതാക്കുവാനും അള്ളാഹുവിന് കഴിവുണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങളിലൊന്നും യുക്തിന്യായങ്ങളോ പ്രകൃതി വാദങ്ങളോ മുൻനിർത്തിക്കൊണ്ടുള്ള വ്യാഖ്യാനങ്ങൾ നൽകി തൃപ്തിയടയുന്നത് ശരിയല്ല. ബുദ്ധിപരമായി അസംഭവ്യത കാണാത്ത വിഷയങ്ങളിലെല്ലാം അള്ളാഹു വ്യക്തമായ ഭാഷയിൽ പ്രസ്താവിച്ച കാര്യങ്ങളെ അതേ രൂപത്തിൽ സ്വീകരിക്കുന്നതിലാണ് രക്ഷയുള്ളത്. ഇതാണ് അമാനി മൗലവി ആ വിഷയവുമായി സംബന്ധിച്ച് പറയുന്നത്. പിന്നീട് ആ വിഷയത്തിൽ മറ്റൊരു വ്യാഖ്യാനം നൽകിയ ഷെയ്ഖ് മുഹമ്മദ് അബ്ദയുടെ ഒരു വിശദീകരണത്തെ അദ്ദേഹം വിവരിക്കുകയും അബ്ദയുടെ വിശദീകരണത്തെ അദ്ദേഹം ഗണ്ണിക്കുകയും ചെയ്യുന്നതാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത്. അത് തഫ്സീറുൽ മനാറിൽ നിന്ന് സയ്യിദ് റഷീദ് റിദ രേഖപ്പെടുത്തിയ ഒരു വിശദീകരണം, അതായത് മുഹമ്മദ് ഷെയ്ഖ് മുഹമ്മദ് അബ്ദയെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അതിപ്രകാരമാണ്. മർഹൂം ഷെയ്ഖ് മുഹമ്മദ് അബ്ദ പ്രസ്താവിച്ചതായി മർഹൂം സയ്യിദ് റഷീദ് റിദ ഇവിടെ ഉദ്ധരിച്ചതിന്റെ ചുരുക്കം ഇങ്ങനെ വിവരിക്കാം. ഇസ്രായേല്യർ അള്ളാഹുവിനെ കാണുവാൻ ആവശ്യപ്പെട്ട സംഭവം പശുക്കുട്ടിയുടെ ആരാധനയുമായി ബന്ധപ്പെട്ടതല്ല, ഒരു പ്രത്യേക സംഭവമാണത്. അവരുടെ ഗ്രന്ഥത്തിൽ അത് വ്യക്തമായി പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. തനിക്ക് ഞങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾ അള്ളാഹുവിനെ കാണുക തന്നെ വേണം എന്ന് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയോട് അവർ ആവശ്യപ്പെട്ടു. അപ്പോൾ അവർക്ക് പല ആപത്തുകളും പിടിപെട്ടു. അതിലൊന്നായിരുന്നു ഇടുത്തി. ഒരു കൂട്ടരെ ഇടുത്തി ബാധിച്ചു, മറ്റുള്ളവർ അത് നോക്കിക്കൊണ്ടിരുന്നു. രോഗവും വ്യാധിയും നിമിത്തവും പലരും മരണമടഞ്ഞു. ും പിന്നെ നിങ്ങളുടെ മരണശേഷം നാം നിങ്ങളെ എഴുന്നേൽപ്പിച്ചു എന്ന വാക്യത്തിന് ഷെയ്ഖ് അബ്ദയുടെ വ്യാഖ്യാനം അദ്ദേഹം ഇങ്ങനെ ഉദ്ധരിച്ചിരിക്കുന്നു: ഇടുത്തി കൊണ്ടും മറ്റുമായി അവർ മരണമടയുകയും അവർ നിശേഷം നശിച്ചേക്കുമെന്ന് കരുതപ്പെടുകയും ചെയ്ത ശേഷം അവരുടെ സന്തതികളെ അള്ളാഹു വർദ്ധിപ്പിച്ച് അവരെ പുനരുദ്ധരിച്ചു. അപ്പൊ മുഹമ്മദ് അബ്ദ നൽകുന്ന വിശദീകരണം തുമ്മ വഴത്തിനാക്കും ഇമ്പാഴതി മൗത്തിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂർവികരൊക്കെ മരിച്ചു പോയതിനു ശേഷം അവരുടെ സന്തതികളെ അവരെ ജീവിപ്പിച്ചു എന്നല്ല, മറിച്ച് അവർക്ക് ധാരാളം സന്തതികൾ നൽകി അവരെ വർദ്ധിപ്പിച്ചു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് മുഹമ്മദ് അബ്ദ പറഞ്ഞതായിട്ട് ഷെയ്ഖ് സയ്യിദ് റഷീദ് റിദ അദ്ദേഹത്തിന്റെ തഫ്സീറുൽ മനാറിൽ രേഖപ്പെടുത്തുന്നത്. എന്നാൽ മുഹമ്മദ് അമാനി മൗലവി ആ വിശദീകരണം ഇവിടെ കൊടുത്തതിനു ശേഷം അദ്ദേഹം അതിനെ ഖണ്ഡിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുകയാണ്, ഇതിൽ ഇടുത്തീയിന് പുറമെ മറ്റു പല ആപത്തുകളും അവർക്ക് ബാധിച്ചുവെന്നും അതുമൂലം അവർ പലരും മരണമടഞ്ഞുവെന്നും പറഞ്ഞതിനെ പറ്റി ഖുർആനിൽ സൂചനയൊന്നും കാണുന്നില്ല. നിങ്ങളുടെ മരണശേഷം നിങ്ങളെ നാം എഴുന്നേൽപ്പിച്ചു എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ വ്യാഖ്യാനമായി അവരുടെ സന്തതികളെ വർദ്ധിപ്പിച്ചു, അവരെ പുനരുദ്ധരിച്ചു എന്ന് പറഞ്ഞത് ഖുർആന്റെ വാക്കുകളുമായിട്ട് യോജിക്കുന്നുമില്ല. ബൈബിളിൽ ഇസ്രായേലിയർ അള്ളാഹുവിനെ കാണുവാൻ ആവശ്യപ്പെട്ടതായി വ്യക്തമാക്കപ്പെട്ടും കാണുന്നില്ല. മൂസ അലൈഹിസ്സലാത്തു വസ്സലാം തൗറാത്ത് വാങ്ങുവാനായി പോയപ്പോൾ 70 മൂപ്പന്മാരെയും കൊണ്ടുപോയിരുന്നുവെന്നും അവർ ദൈവത്തെ കണ്ടുവെന്നും അവന്റെ പാദങ്ങൾക്ക് കീഴെ നീലക്കല്ല് പടുത്ത തളം പോലെയും ആകാശത്തിന്റെ സ്വച്ഛത പോലെയും ആയിരുന്നുവെന്നും ആ പ്രമാണികൾക്ക് തൃക്കയ്യാൽ ഒന്നും ഭവിച്ചില്ലെന്നും അവർ ദൈവത്തെ കണ്ട് ഭക്ഷണപാനീയങ്ങൾ കഴിച്ചുവെന്നുമൊക്കെയാണ് അതിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. ബൈബിളിലുള്ള പ്രസ്താവന ഈ രൂപത്തിലാണ്. അവരവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് ദൈവത്തെ കണ്ടു, അതുപോലെ ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു എന്നൊക്കെയാണ് ബൈബിളിൽ പുറപ്പാട് പുസ്തകത്തിൽ 24 അധ്യായത്തിൽ 1:11 വിശദീകരിക്കുന്നത് എന്നാണ് അമാനി മൗലവി പറയുന്നത്. അതിനുശേഷം അമാനി മൗലവി പറയുകയാണ്, ഖുർആന്റെ പ്രസ്താവനകൾക്ക് വിരുദ്ധമാണെന്ന് മാത്രമല്ല അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുന്നതും ബുദ്ധിക്ക് യോജിക്കാത്തതും കൂടിയാണ് ബൈബിളിന്റെ ഈ വിവരണം. കാരണം ഇത് അള്ളാഹുവിനെ സൃഷ്ടികളുമായി താരതമ്യം ചെയ്യുന്ന ഒരു വിവരണമാകുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും യോജിക്കാത്ത നമ്മുടെ കേവലം അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ ഉള്ള ആ ബുദ്ധിക്ക് ഒരിക്കലും തന്നെ യോജിക്കാത്ത കാര്യം കൂടിയാകുന്നു. അള്ളാഹുവിനെ സൃഷ്ടികളോട് സമപ്പെടുത്തലുമാകുന്നു എന്നാണ്.
അതിനു പുറമെ ബൈബിളിന്റെ തന്നെ മറ്റൊരു വ്യക്തമായ പ്രസ്താവനയ്ക്ക് ഘടകവിരുദ്ധവുമാണിത്. അതേ പുസ്തകത്തിൽ തന്നെ, അതായത് പുറപ്പാട് പുസ്തകത്തിന്റെ തന്നെ 33-ാം അധ്യായത്തിൽ 20-21 സൂക്തങ്ങളിൽ യഹോവ അഥവാ ദൈവം മോശയോട് ഇങ്ങനെ കൽപ്പിച്ചു പറഞ്ഞിരിക്കുന്നത് കാണാം: നിനക്ക് എന്റെ മുഖം കാണാൻ കഴിയില്ല, ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടെ ഇരിക്കയില്ല. അപ്പോൾ ബൈബിളിന്റെ ഈ പ്രസ്താവന അടിമുടി വിശ്വസനീയമല്ലെന്ന് വ്യക്തമാണല്ലോ എന്നാണ്. അപ്പൊ ആദ്യം ബൈബിളിൽ തന്നെ ഈ പുസ്തക പുറപ്പാട് പുസ്തകത്തിൽ 24-ാം അധ്യായത്തിൽ പറഞ്ഞത് അവര് ദൈവത്തെ കണ്ടു എന്നാണ്. എന്നാൽ അതേ പുസ്തകത്തിന്റെ തന്നെ പുറപ്പാട് പുസ്തകത്തിന്റെ 33-ാം അധ്യായത്തിൽ പറയുന്നത് നിനക്ക് എന്റെ മുഖം കാണാൻ കഴിയുകയില്ല എന്നാണ്. അപ്പോൾ അത് ഈ മുൻ വേദഗ്രന്ഥങ്ങളിൽ എന്നുള്ള നിലക്ക് ബൈബിളിനെ പോലെയുള്ള വേദഗ്രന്ഥങ്ങൾ അത് പൂർണ്ണമായും വിശ്വസിക്കുകയോ പൂർണ്ണമായും തള്ളിക്കളയോ ചെയ്യുന്നില്ല. അത് പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അത് പൂർണ്ണമായും നമ്മൾ തള്ളിക്കളയില്ല, എന്നാൽ പൂർണ്ണമായിട്ട് അംഗീകരിക്കുകയില്ല. അതൊരു കാര്യത്തെ സ്ഥിരപ്പെടുത്തുവാൻ പറ്റിയ ഒരു രേഖയായിട്ട് നമ്മളിട്ട് അംഗീകരിക്കുന്നുമില്ല. പക്ഷെ അതിനുള്ള പ്രസ്താവനകളെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ അത് ഖുർആനോട് യോജിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാമെന്ന് മാത്രം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ മുഹമ്മദ് മാനുമോലയും അത് ഉദ്ധരിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഷെയ്ഖ് മുഹമ്മദ് അബ്ദ പറഞ്ഞത് അവരുടെ സന്താന പരമ്പരകൾ ധാരാളമായി ഉണ്ടാകുമെന്നാണ്. പക്ഷെ അങ്ങനെ സന്തതികളെ വർദ്ധിപ്പിച്ചു അവരെ പുനരുദ്ധരിപ്പിച്ചു എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. അത് ഖുർആന്റെ വാക്കുകളുമായി യോജിക്കുന്നുമില്ല. മൗതിക്കും എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അള്ളാഹു മരിപ്പിക്കുകയും അങ്ങനെ പിന്നീട് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്തു, നിങ്ങളെ ആ മരണത്തിൽ നിന്ന് നിങ്ങളെ എഴുന്നേൽപ്പിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ ഏറ്റവും വലിയൊരു ശിക്ഷയായിരുന്നു അത്. എന്തായിരുന്നു ഈ ഈ സംഭവത്തിൽ സ്വായഖത്ത് എന്ന് ഈ ആയത്തിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരായത്തിൽ റജ്ഫത്ത് എന്നാണ്, കഠിന കമ്പനം. സൂറത്തെ അറാഫിൽ നമ്മൾ നേരത്തെ ഓതിയ ആയത്തിൽ പറഞ്ഞത് റജ്ഫത്ത് എന്നാകുന്നു. അപ്പോ ഇതിന്റെ ആശയം എന്താകുന്നു? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏതാനും ആളുകളെ സീന താഴ്വരയിലേക്ക് അല്ലെങ്കിൽ സീന മലയിലേക്ക് കൊണ്ടുപോയി എന്തിനു വേണ്ടിയിട്ട്? അവർക്ക് സംഭവിച്ച ആ തെറ്റിൽ നിന്ന് ഖേദപ്രകടനം നടത്തുന്നതിന് വേണ്ടി അവർ പശുക്കുട്ടിയെ ആരാധിച്ചു എന്ന കാരണത്താൽ അങ്ങനെ അള്ളാഹുവിനോട് അവർ പിന്നെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ മുമ്പായി അവർ അള്ളാഹുവിനെ ഞങ്ങൾക്ക് നേരിട്ട് കാണണം എന്ന വാശി പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. വൈദുപ്പുൽ തുമ്യാ മൂസ, നിങ്ങൾ പറഞ്ഞ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. യാ മൂസ ലൻ നുഅ്മിന ലക ഹത്താ നറല്ലാഹ ജഹ്റതൻ, അള്ളാഹുവിനെ പ്രത്യക്ഷത്തിൽ കാണുന്നത് വരെ ഞങ്ങൾ താങ്കളെ വിശ്വസിക്കുകയില്ല തന്നെ എന്ന് നിങ്ങൾ പറഞ്ഞത്. ഫഅഖദതുക്കുമു സ്വാഇഖതു, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇടുത്തി പിടികൂടുകയുണ്ടായി എന്നാണ്. വഅൻതും തൻദുറൂൻ, നിങ്ങൾ നോക്കിക്കണ്ടുകൊണ്ടിരിക്കെ തന്നെ എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തം അവർക്ക് സംഭവിച്ചു. പിന്നീട് സുമബഅസ്നാകും മിൻ ബഅദി മൗതികും ലഅല്ലകും തശ്കുറൂൻ, എന്നിട്ട് പിന്നീട് നിങ്ങളുടെ മരണത്തിന് ശേഷം നിങ്ങളെ നാം എഴുന്നേൽപ്പിച്ചു നിങ്ങൾ നന്ദി ചെയ്യുവാൻ വേണ്ടി എന്നാണ്. അപ്പൊ എത്രമാത്രം ഒരുപാട് ധിക്കാരം പ്രവർത്തിച്ചിട്ട് ആ ധിക്കാരത്തിൽ നിന്ന് ഇവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളൊക്കെ നമ്മളിവിടെ കാണുകയുണ്ടായി അല്ലെ. എന്താണ് അൻത വലിയുന ഫഗ്ഫിർ ലനാ വർഹംനാ വഅൻത ഖൈറുൽ ഗാഫിരീൻ തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതായി നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള പ്രാർത്ഥനയിലൊക്കെ ഫലമായിട്ടായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും അവർക്ക് ഒരു അവസരം കൂടി നൽകുന്നത്, അവരെ വീണ്ടും അവർക്ക് ജീവൻ നൽകുകയും അങ്ങനെ ജീവിക്കുവാൻ അവരെ അനുവദിക്കുകയും അവർക്ക് ഈ ഭൂമിയിൽ വാസസ്ഥലം നൽകുകയും ചെയ്തിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. അള്ളാഹുവിനോട് നമുക്കുണ്ടായിരിക്കേണ്ടത് ഏറ്റവും വലിയ വിനയമാകുന്നു. എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വിനയം, അങ്ങേയറ്റത്തെ ഭയം എന്ന് പറയുന്നത് അള്ളാഹുവിനോടുണ്ടായിരിക്കേണ്ട നമ്മുടെ വികാരമാണ്. ആ വികാരത്തിൽ നിന്നുണ്ടാകുന്ന വിശ്വാസമാണ് മനുഷ്യൻ നമ്മെ സംരക്ഷിക്കുക. അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള തെറ്റായ സങ്കല്പങ്ങളും തെറ്റായ ധാരണകളും ഒക്കെ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരികയും അങ്ങനെ അള്ളാഹു
അങ്ങുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വഴിപിഴവിലായി തീരുകയും ചെയ്യുന്ന വലിയ ദുരന്തങ്ങളെക്കുറിച്ച് നമ്മൾ കരുതിയിരിക്കുക. അള്ളാഹുവിനെ കണക്കാക്കേണ്ടത് പ്രകാരം നമ്മൾ കണക്കാക്കുക. ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി എന്ന് ഖുർആൻ ഒരു വിഭാഗത്തെ കുറിച്ച് പറഞ്ഞുവല്ലോ, അള്ളാഹുവിനെ കണക്കാക്കേണ്ടത് പ്രകാരം അവർ കണക്കാക്കിയില്ല എന്ന്. ആ രൂപത്തിൽ നമ്മളായി തീരുവാൻ പാടുള്ളതല്ല. അള്ളാഹുവിന്റെ ഏകത്വം എന്ന് പറയുന്നത്, അവന്റെ വഹദാനിയത്ത് എന്ന് പറയുന്നത്, അവൻ തൗഹീദിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നു. അള്ളാഹുവിനെ സംബന്ധിച്ച് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വളരെ ചുരുങ്ങിയ വാചകങ്ങളിലൂടെ ഏറ്റവും വലിയൊരു ആശയം നമ്മെ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം, അല്ലാഹു അവൻ മാത്രമാ അവൻ എന്നൊന്നും ജീവിച്ചിരിക്കുന്നവനും അതുപോലെ തന്നെ അവൻ എല്ലാറ്റിന്റെയും നിയന്താവുമാകുന്നു എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസിയിലെ വചനങ്ങൾ, ഇതൊക്കെ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്ന തരത്തിലുള്ള ആയത്തുകളാകുന്നു. ആ ആയത്തുകളൊക്കെ കൃത്യമായി നാം പഠിക്കുക, മനസ്സിലാക്കുക. ഒരു കാരണവശാലും അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കളങ്കങ്ങൾ വന്നു പോവാതിരിക്കുവാൻ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റബ്ബനാ ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഹഖിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈമാനോടുകൂടി ഇഖ്ലാസോടുകൂടി ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുകയും അള്ളാഹുവിനെ സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ വിശ്വാസ കാര്യങ്ങളിൽ കൃത്യത പുലർത്തുന്ന അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥനകളും സഹായാർത്ഥനകളും നടത്തുന്ന അവനെ മാത്രം ആരാധിക്കുന്ന അവന് ഇഷ്ടപ്പെട്ട അവന്റെ ഏറ്റവും നല്ല ദാസന്മാരായി തീരുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തുകളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ചരിത്രമാണെങ്കിലും ആ ചരിത്രത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടുന്ന പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മിൽ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകളും അബദ്ധങ്ങളും തിരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന വിനയാന്വിതരായ അള്ളാഹുവിന്റെ ദാസന്മാരായി തീരുവാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന ആദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.